नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य अज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण. ഇന്ന് അധ്യായം 16 ആണ്. ഇപ്പോൾ പുതുതായി ചേർന്നവരോടും കൂടെ പറയുകയാണ്, ഇപ്പോൾ 3 ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അധ്യായം 1 നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് 1ാമത്തെ അധ്യായം മുതൽ പഠിക്കാം. ഇപ്പോൾ ഈ 3 ആഴ്ച നിങ്ങൾ എന്തായാലും ലെവൽ 2 ജോയിൻ ചെയ്തു, അതുകൊണ്ട് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. ക്വിസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആഴ്ച തൊട്ടേ ചെയ്യുന്നതിൽ വിരോധമൊന്നുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ 1ാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ ചെയ്താൽ മതി. 18 അധ്യായങ്ങൾ പിന്നീട് നിങ്ങൾ തീർക്കണം. എന്തായാലും വിരോധമില്ല. പിന്നെ ഇത്തവണ ക്ലാസ് കഴിയുമ്പോൾ മാതാജി പറഞ്ഞു തരും, സൂര്യ മാതാജി. എന്താന്ന് വെച്ചാൽ ക്വിസ് നമ്മൾ ലെവൽ 1 ചെയ്തതുപോലെ തന്നെ ക്വിസ് വെബ്സൈറ്റിൽ കൂടെ പോയിട്ട് ലേൺ ഡാഷിലൂടെ ചെയ്യുന്നുണ്ട്, അതിലൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് ആക്സസ് ചെയ്യാനും എളുപ്പമാകുന്നു. അതുകൊണ്ട് ഈ ആഴ്ച മുതൽ എല്ലാവരും ലേൺ ഡാഷിലൂടെ ഓൺലൈനായിട്ട് നിങ്ങളുടെ ക്വിസ് അറ്റംപ്റ്റ് ചെയ്യണം. അതിൽ പിന്നെ നിങ്ങൾക്ക് എല്ലാ ലാംഗ്വേജും ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പം മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ കഷ്ടമാകുന്നു, ഇംഗ്ലീഷ് കുറച്ചുകൂടി എളുപ്പമാകുന്നവരുണ്ടെങ്കിൽ ഇംഗ്ലീഷിലെ ക്വിസ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാം. എല്ലാ ലാംഗ്വേജിലും ഒരേ ക്വസ്റ്റ്യൻസ് തന്നെയാണുള്ളത്. അപ്പോ നിങ്ങൾക്ക് മലയാളം ടൈപ്പ് ചെയ്ത് അത് പരിശ്രമിക്കാൻ അത് കഷ്ടമാകുന്നു എന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ ക്വിസ് അറ്റംപ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. 18 അധ്യായം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ സർട്ടിഫിക്കറ്റും വരുന്നുണ്ട്. ലെവൽ 2 സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിലും സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. അപ്പോൾ ഇതുവരെ 14 അധ്യായങ്ങൾ ചെയ്തവർക്ക് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ലേൺ ഡാഷിലൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിലൂടെ നിങ്ങൾക്ക് ക്വിസ് അറ്റംപ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ക്ലാസ് കഴിഞ്ഞാൽ സൂര്യ മാതാജി നിങ്ങൾക്ക് വിവരിച്ചു തരും. അപ്പോൾ ആരും ക്ലാസ് വിട്ട് പോകരുത്. 9 മണിക്ക് ക്ലാസ് കഴിഞ്ഞാൽ സൂര്യ മാതാജി അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. 18 അധ്യായം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് അതും പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും ദയവായിട്ട് വെയിറ്റ് ചെയ്യണം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് വല്ലതും ഉണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട്. ശരി, അപ്പോൾ 16ാമത്തെ അധ്യായമാണ്. നിങ്ങൾ ഇത്തവണ ഫസ്റ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർ നേരിട്ട് 16ലേക്കല്ല വരുന്നത്. കാരണം നമ്മളിപ്പോ ലെവൽ 2 16 എത്തിയത് കൊണ്ട് നിങ്ങളെ ഇതിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞതാണ്. ഇപ്പോ 18 അധ്യായം കഴിഞ്ഞാൽ വീണ്ടും 1ാമത്തെ അധ്യായം തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി പഠിച്ചു തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ എന്നാണ്. ദൈവികമായ ഗുണങ്ങളെയും ആസുര ഗുണങ്ങളെയും ഭഗവാൻ വിസ്തരിച്ച് വിവരിച്ചു തരികയാണ് ഈ അധ്യായത്തിൽ. കഴിഞ്ഞ അധ്യായത്തിൽ 15ാമത്തെ അധ്യായത്തിൽ പുരുഷോത്തമ യോഗം ഭഗവാൻ എല്ലാ ആധ്യാത്മിക ലോകത്തിലെയും ഭൗതിക ലോകത്തിന്റെയും ആശ്രയമായിട്ട്, സംരക്ഷകനായിട്ട്, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനനായിട്ടുള്ള പുരുഷോത്തമനായിട്ട് ഭഗവാൻ വിവരിച്ചു തന്നു. എങ്ങനെയാണ് ഭഗവാൻ എല്ലാത്തിന്റെയും ഉറവിടമായിട്ട്, കാരണഭൂതനായിട്ട്, എല്ലാത്തിന്റെയും സംരക്ഷകനായിട്ട്, ഭഗവാന്റെ ശക്തിയാൽ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിലനിന്ന് വരുന്നു. അക്ഷരങ്ങളും അക്ഷരങ്ങളുമായിട്ടുള്ള ജീവജാലങ്ങൾ, ആധ്യാത്മിക ലോകത്തിലെ അക്ഷരങ്ങളായിട്ടുള്ള ജീവരാശികൾക്കും ഭൗതിക ലോകത്തിലെ അക്ഷരങ്ങളായിട്ടുള്ള ജീവരാശികൾക്കും സംരക്ഷകനും എല്ലാം ഭഗവാൻ തന്നെയാണ്. പരിപാലകൻ ഭഗവാനാണ് എന്ന്, ആ പുരുഷോത്തമനായിട്ട് ഭഗവാൻ എങ്ങനെയെന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിലൂടെ നമുക്ക് വിവരിച്ചു തന്നു. ഇനി ഇന്നത്തെ അധ്യായത്തിൽ 16ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ ദൈവിക ഭാവവും ആസുരിക ഭാവത്തെ കുറിച്ച് വിവരിക്കുകയാണ്. പിന്നെ ആസുരിക സ്വഭാവത്തെ തിരഞ്ഞെടുക്കുന്നു. എങ്ങനെയാണ് ആസുരിക സ്വഭാവം പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ 20 വരെയുള്ള ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നു. പിന്നീട് ഈ ആസുര സ്വഭാവത്തിന് കാരണം എന്താണ് അത് ഭഗവാൻ പറഞ്ഞു തരുന്നു.
ആസുര സ്വഭാവം നമ്മിൽ എങ്ങനെ വളർന്നു വരുന്നു, എങ്ങനെ അതിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും, എല്ലാം ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന്റെ സംഗ്രഹം പറയുന്നു. അധ്യായം 16 സംഗ്രഹം ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷത്തെ പറ്റി വിവരിച്ചുവല്ലോ. കഴിഞ്ഞ അധ്യായത്തിൽ ഭൗതിക പ്രപഞ്ചത്തെ ഭഗവാൻ തലതിരിഞ്ഞിട്ടുള്ള ഒരു അരയാൽ വൃക്ഷം, അശ്വത്ഥ വൃക്ഷമായിട്ട് ഭഗവാൻ താരതമ്യപ്പെടുത്തി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വൃക്ഷത്തിന്റെ മുകളിലെ ശുഭകരമായ ദിവ്യ ശാഖകളെയും താഴത്തെ ആസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. അപ്പോൾ ത്രിഗുണങ്ങളാൽ പോഷിതമായിട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷം നിലനിൽക്കുന്നത്. നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ വൃക്ഷങ്ങൾക്കെല്ലാം പോഷണം കൊടുക്കുന്നത് ജലമാണെങ്കിൽ, ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത്, നിലനിർത്തുന്നത് എന്താണ്? നമ്മളിൽ ഓരോരുത്തരിലും കാണുന്ന ഭൗതിക പ്രപഞ്ചത്തെ അനുഭവിക്കാനുള്ള ആ തൃഷ്ണ, അല്ലെങ്കിൽ ആ ത്രിഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ്, വ്യാമോഹത്തിലാണ്, അവയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് നമ്മൾ ഓരോ ജീവരാശിയും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നത്, ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ. അതുകൊണ്ട് ആ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടിട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നിവിടെ പറയുന്നു. അവിടെ ജീവാത്മാക്കളുടെ പുണ്യ പാപ കർമ്മങ്ങളെ ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകളാണ് എന്ന് പറയുന്നു. അതായത് ഈ അരയാൽ വൃക്ഷം, ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ജീവരാശികൾ ഭൗതിക പ്രകൃതിയിൽ ആസക്തരായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലമായിട്ടുള്ള സുഖവും ദുഃഖവും അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ പുനർജന്മത്തിന് കാരണമാകുന്നത് ഈ നമ്മുടെ കർമ്മഫലങ്ങളാണ്. ആ കർമ്മഫലങ്ങളാണ് നമ്മളെ ഈ അരയാൽ വൃക്ഷമാകുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അതിന്റെ വേരുകളില്ലാതെ ഒരു വൃക്ഷം നിലനിൽക്കുകയില്ല. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ജീവജാലങ്ങൾ ഇവിടെ വേണം. നമ്മൾ ജീവജാലങ്ങൾ ഇവിടെ തന്നെ നിലനിൽക്കണം. നിത്യബദ്ധരായിട്ട് നമ്മൾ ഇവിടെ നിൽക്കണമെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യണം. എങ്ങനത്തെ കർമ്മം? സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള കർമ്മഫലങ്ങളോട് കൂടിയ കർമ്മങ്ങൾ. അതായത് ത്രിഗുണങ്ങളുടെ വ്യാമോഹത്തിൽപ്പെട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവ നമ്മളെ ഇവിടെ നിത്യബദ്ധരാക്കി ഇവിടെ തന്നെ നിലനിർത്തുന്നു, ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ. അതുകൊണ്ടാണ് ആ കർമ്മങ്ങൾ നമ്മുടെ വൃക്ഷത്തിന്റെ വേരുകളാണ് എന്ന് പറയുന്നത്. 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവീക ഗുണങ്ങളെ വിശദീകരിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ ആ നിത്യബദ്ധരായിട്ട് നമ്മൾ എങ്ങനെയാണോ ഈ ഭൗതികമായിട്ടുള്ള വൃക്ഷത്തിൽ നിലനിൽക്കുന്നത്, അതിൽ നിന്നുള്ള നമുക്കുള്ള മോചനം എങ്ങനെ സാധ്യമാകും? ഈ ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ നമ്മൾ വളർത്തിയെടുക്കണം. അങ്ങനെ ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ വളർത്തിയെടുത്താൽ നമുക്ക് മോചനം സാധ്യമാകും, അതും വിവരിക്കുന്നു. കൂടാതെ എങ്ങനെ നമ്മൾ ഇവിടെ നിത്യബദ്ധരാകുന്നു? ആസുരിക ഗുണങ്ങളെ കുറിച്ച്. ആസുരിക ഗുണങ്ങളിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത് വഴി, നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിത്യബദ്ധരായി പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിച്ച് നമ്മൾ താഴേക്കും ഒടുവിൽ നരകത്തിലേക്കും നയിക്കുന്ന മാനസികാവസ്ഥയെയും ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മോക്ഷത്തിലേക്ക് നയിക്കുന്ന ദൈവിക ഗുണത്തെയും നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്ന ആസുരിക ഗുണത്തെയും രണ്ടിനെയും കുറിച്ച് ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുകയാണ്. 1 മുതൽ 3 വരെ 26 ദൈവിക ഗുണങ്ങളെ ഭഗവാൻ വിവരിക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാന യോഗ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധസ്ത്യാഗഃ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ധീരചാപലം തേജഃ ക്ഷമാ ധൃതിഃ ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. ഇങ്ങനെയുള്ള 26 ഗുണങ്ങളെയാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ ഈ 3 ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. നിർഭയത, ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങൾ, അതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് 26 ഗുണങ്ങൾ? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ദൈവികമായിട്ടുള്ള 26 ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. അതുകൂടാതെ വേറൊരു വിധത്തിലും നമുക്ക് ഈ ദൈവിക ഗുണങ്ങളെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട്, സ്വാർത്ഥത ഉപേക്ഷിച്ചുകൊണ്ട്, നമുക്കായിക്കൊണ്ട് ജീവിക്കാതെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് കൃഷ്ണാവബോധത്തിലൂടെയുള്ള ഭഗവത് ഭക്തിയുത സേവനത്തിലൂടെയുള്ള ഒരു ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മിൽ ഈ ദൈവികമായ ഗുണങ്ങൾ സ്വയമേവ വളർന്നു വരുന്നു. അത് അങ്ങനെയും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ദൈവിക ഗുണങ്ങൾ നമ്മിൽ നിന്ന് ഈ ദുർഗുണങ്ങളെല്ലാം പോയിട്ട് അസൂയ, ക്രോധം, പിന്നീട് മറ്റുള്ളവരോടുള്ള വെറുപ്പ് മുതലായിട്ടുള്ള വിദ്വേഷം മുതലായവയെല്ലാം പോയി നമ്മിൽ ദൈവികമായിട്ടുള്ള ഇങ്ങനെയുള്ള ഗുണങ്ങൾ വളർന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇനി നമുക്ക് ഈ 26 ഗുണങ്ങളെ കുറിച്ച് നമുക്ക് കുറച്ച് വിശദമായിട്ട് പഠിക്കാം. എന്തൊക്കെയാണ് 26 ഗുണങ്ങൾ? അഹിംസ, അഭയം. അഭയം എന്ന് പറഞ്ഞാൽ ഭയരാഹിത്യം, ഭയമില്ലായ്മ. ഭയമില്ലായ്മ ആരിൽ കാണുന്നു? അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത് ഈ ഗുണങ്ങൾ എല്ലാവരും ഒരു മനുഷ്യരാശിയിലെ എല്ലാവിധത്തിലുള്ള ജനങ്ങളിലും ഈ ഗുണങ്ങൾ കാണപ്പെടേണ്ടതാണ്. ജനങ്ങൾ വളർത്തിയെടുക്കേണ്ടതാണ് ഈ ഗുണങ്ങൾ. അതായത് നമ്മുടെ മനുഷ്യരാശിയിൽ ചാതുർവർണ്ണ്യം, 4 വിധത്തിലുള്ള വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. 4 വർണ്ണങ്ങളും. ആശ്രമങ്ങൾ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്ന 4 ആശ്രമങ്ങൾ. അപ്പോൾ ഈ 4 ഗുണങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു? നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ഈ സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതിലൂടെ നമ്മിൽ വളർന്നു വരുന്ന സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങളെ തിരിച്ചിരിക്കുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശഃ. നമ്മിൽ ഏത് ഗുണം കാണപ്പെടുന്നുവോ ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മിൽ ഏത് സ്വഭാവം വളർന്നു വരുന്നുവോ, ഏത് കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതോ അതിനനുസരിച്ചാണ് നമ്മൾ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്ന് നമ്മുടെ പ്രവൃത്തി അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ 4 ആശ്രമങ്ങളുണ്ട്. ഈ 4 വർണ്ണങ്ങളിലുള്ളവരും ഈ 4 ആശ്രമത്തിലൂടെ കടന്നു പോകേണ്ടതാണ്. ഏതൊക്കെയാണ് 4 ആശ്രമങ്ങൾ? ബ്രഹ്മചാരി. ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മചാരി എന്നുള്ളത് നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്ന ആ ഒരു പ്രായത്തിനെയാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്. കാരണം ആ പ്രായത്തിൽ നമ്മുടെ ചിന്ത മുഴുവനും വിദ്യ കരസ്ഥമാക്കണം എന്നുള്ളതായിരിക്കണം. അതായത് ഒരു കുട്ടി ജനിച്ചിട്ട് ഒരു 20 വയസ്സ് 25 വയസ്സ് വരെ അദ്ദേഹത്തിന്റെ ആ സമയം മുഴുവനും വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കും. ഒരു 25 വയസ്സ് കഴിഞ്ഞിട്ടേ എല്ലാവരും വിവാഹത്തെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുന്ന ആ പ്രായത്തിനെയാണ് ബ്രഹ്മചാര്യം എന്ന് പറയുന്നത്, ബ്രഹ്മചാരി അവസ്ഥ. അത് കഴിഞ്ഞാൽ പിന്നീട് ഗൃഹസ്ഥൻ, പിന്നീട് വിവാഹം കഴിക്കണമെന്നുള്ളവർ 25 വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്നു, ഗൃഹസ്ഥനാകുന്നു, കുടുംബജീവിതം ഏറ്റെടുക്കുന്നു. അതാണ് 2-ാമത്തെ ആശ്രമം, ഗൃഹസ്ഥാശ്രമം. അത് കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമവും ഒരാൾ മരിക്കുന്നത് വരെ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ തുടരാൻ പാടില്ല എന്നുള്ളതാണ് ഈ ആധ്യാത്മിക വ്യവസ്ഥിതിയുടെ ഒരു നിയമങ്ങൾ. അതായത് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തെ പിന്നീട് ഗൃഹസ്ഥാശ്രമം ഒരു പ്രായം വരെ നോക്കിയിട്ട് ഒരു 25 വർഷം നോക്കിക്കോളൂ. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഭഗവാന്റെ ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ തിരിയണം. ആ തിരിയുന്ന പ്രായത്തിനെയാണ് വാനപ്രസ്ഥാശ്രമം എന്ന് പറയുന്നത്. ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് പിന്നീട് ഭഗവാന്റെ സേവനത്തിലേക്ക് തങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കുടുംബ ഭരണത്തിൽ കുറച്ച് വിരാമമിടുന്നു. കുടുംബഭരണം കുട്ടികളെ ഏൽപ്പിക്കുന്നു. ആധ്യാത്മികതയിലേക്ക് തിരികെയായി ആധ്യാത്മികതയിലേക്ക് തിരിഞ്ഞ് കുറച്ച് പ്രായം കഴിയുമ്പോൾ വാനപ്രസ്ഥത്തിലൂടെ
ഭഗവാന്റെ സേവനത്തിൽ ആസക്തി വളർന്നു വരുന്നതോടുകൂടി പിന്നീട് സന്യാസം സ്വീകരിക്കുക. ഭൗതികമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുകുന്ന ഒരവസ്ഥയാണ് സന്യാസം. അങ്ങനെ 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളിലും ഉള്ളവരിൽ എല്ലാവരിലും ഈ ദൈവികമായ ഗുണങ്ങൾ കാണപ്പെടണം എന്ന് പറയുന്നു. അപ്പോൾ ഏതേത് ഗുണങ്ങൾ ഏതേത് വർണ്ണത്തിലും ആശ്രമത്തിലും ഉള്ളവർക്ക് ബാധകമാകുന്നു പ്രധാനമായിട്ടും എന്ന് ഇവിടെ തരംതിരിച്ച് കാണിച്ചിരിക്കുകയാണ് ഈ ബോക്സുകളിലൂടെ കാണിച്ചിരിക്കുന്നത്. പ്രഭുപാദ അതിനെ കുറിച്ച് അതേപോലെ വിവരിച്ച് തന്നിട്ടുമുണ്ട് നമുക്ക്. അതായത് ഓരോ വർണ്ണത്തിലും ആശ്രമത്തിലും ഉള്ളവർ ഭഗവാന്റെ സേവകൾ ചെയ്യേണ്ടതാണ്. ഭഗവാന്റെ സേവകൾ ചെയ്ത് അവരിൽ ഈ തരത്തിലുള്ള ഗുണങ്ങൾ വളർന്നു വരേണ്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭയരാഹിത്യം, അഭയം സംശുദ്ധി. അഭയം എന്ന് പറയുമ്പോൾ ഭയമില്ലായ്മ. ആ ഭയമില്ലായ്മ വേണ്ടുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നു സന്യാസ ആശ്രമത്തിലുള്ളവർക്കാണ്. കാരണം എന്താണ്? സന്യാസി ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ പരമപുരുഷോത്തമന്റെ കാരുണ്യത്തെ മാത്രം അയാൾ ആശ്രയിക്കണം. ഏകനാണ്, നിരാശ്രയനാണ്. പരമാത്മ സ്വരൂപിയായ കൃഷ്ണൻ തനിക്ക് സ്വയം അർപ്പണം ചെയ്ത ഒരാത്മാവിനെ രക്ഷിക്കുമെന്ന ദൃഢവിശ്വാസം ഉണ്ടാകണം. അതായത് സന്യാസി എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഏകനായിട്ട് വസിക്കുന്നു. അദ്ദേഹത്തിന് കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഭഗവാന്റെ സേവനത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നു. അതുകൂടാതെ സന്യാസി എപ്പോഴും ഒരു ദിക്കിൽ സ്ഥിരമായിട്ട് നിൽക്കുകയില്ല. അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കാരണം അദ്ദേഹത്തിന് ഒന്നിനോടും ആസക്തി വളരാനായിട്ട് പാടില്ല. അവസാനത്തെ ആശ്രമമാണ്. ഇതോടുകൂടി അദ്ദേഹം ദേഹം ഉപയോഗിച്ച് ഭഗവാന്റെ പരമധാമത്തിലേക്ക് പോകേണ്ടുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഇല്ലാതെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് ഉപദേശിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ ചിന്തയിൽ മുഴുകിയിരിക്കേണ്ടുന്ന ഒരാളാണ് സന്യാസി. അങ്ങനെയുള്ള അയാൾക്ക് അഭയം, അതായത് ഭയരാഹിത്യം ഉണ്ടാകണം. കാരണം താൻ ഏകനാണ് എന്നും തന്നെ ആരെങ്കിലും ആക്രമിക്കുമോ, തനിക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള ചിന്ത സന്യാസിക്ക് ഉണ്ടാകുവാൻ പാടില്ല. കാരണം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മ സ്വരൂപിയായിട്ടുള്ള ഭഗവാൻ എല്ലായ്പ്പോഴും എന്റെ സഹായത്തിന് ഉണ്ടാകും എന്നുള്ള വിശ്വാസം സന്യാസിക്ക് ഉണ്ടാകണം. അതുകൊണ്ട് ഈ അഭയം, അതായത് ഭയരാഹിത്യം ഉണ്ടാകേണ്ടത് സന്യാസിക്കാണ് എന്ന് പറയുന്നു. പിന്നീട് സത്വസംശുദ്ധി, അസ്തിത്വത്തിന്റെ, നമ്മുടെ ദേഹത്തിന്റെയും നമ്മുടെ ജീവാത്മാവിന്റെയും ശുദ്ധി, അതും സന്യാസിക്ക് ഉണ്ടാകേണ്ടതാണ്. കാരണം നിയമങ്ങളും നിയന്ത്രണങ്ങളും കർക്കശമായിട്ട് സന്യാസി പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ടുള്ള അടുപ്പം നിഷേധിച്ചിരിക്കുന്നു സന്യാസിക്ക്. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് അയാൾ സ്വജീവിതത്തെ ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരിക്കേണ്ടുന്ന, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കേണ്ടുന്ന ആ ഒരു നിയന്ത്രണം സന്യാസിക്ക് പ്രധാനമായിട്ട് വേണം. അതുകൊണ്ട് സന്യാസിയെയാണ് ഈ അസ്തിത്വത്തിന്റെ ശുദ്ധിയും ബാധിക്കുന്നത്. പിന്നീട് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, അതും സന്യാസാശ്രമത്തിന് പ്രാധാന്യമാണ്. കാരണം ഒരു സന്യാസിയുടെ കർത്തവ്യം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള അറിവ് വളർത്തുകയും സ്വയം ആധ്യാത്മികമായിട്ടുള്ള അറിവ് വളർത്തുകയും മറ്റുള്ളവർക്ക് അത് നൽകുകയും വേണം, പ്രത്യേകിച്ചും ഗൃഹസ്ഥർക്ക്. കാരണം സന്യാസി എല്ലാ ദിക്കിലും സഞ്ചരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുക്കേണ്ടുന്ന വ്യക്തിയാണ്. സന്യാസി എല്ലാ വീടുകളിലും ദാനം അപേക്ഷിച്ചുകൊണ്ട് ചെല്ലുന്നു, ഭിക്ഷയാചിച്ചുകൊണ്ട് ചെല്ലുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രധാനമായിട്ടും ഗൃഹസ്ഥന്മാരായിട്ടുള്ളവർക്ക് ആധ്യാത്മിക ജ്ഞാനം പകർന്നു കൊടുക്കാനാണ്. അതുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം സന്യാസി സ്വയം വളർത്തിയെടുക്കുകയും വേണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. അങ്ങനെ വിനയത്തോടുകൂടി മറ്റുള്ളവർക്ക് കൃഷ്ണാവബോധം ഉണർത്താനായിട്ട് വീട് തോറും സഞ്ചരിച്ചുകൊണ്ട് സന്യാസി ഈ ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. അങ്ങനെ നിർഭയത്വവും സത്വശുദ്ധിയും ജ്ഞാനവും സന്യാസിക്ക് പ്രാധാന്യമായിട്ട് വേണ്ടുന്നതാണ്. അപ്പോൾ ആദ്യത്തെ 3 ഗുണങ്ങളും സന്യാസിക്ക് ആവശ്യമുള്ളതാണ്. അടുത്ത 3 ഗുണങ്ങൾ ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ടുന്നുള്ളതാണ്. അതായത് ദാനം, ദമഹ, പിന്നീട് യജ്ഞം. ദാനം എന്തുകൊണ്ട്? ഗൃഹസ്ഥൻ മാത്രമേ അധ്വാനിച്ച് ധനം സമ്പാദിക്കുന്നുള്ളൂ. അതുകൊണ്ട് ദാനം ചെയ്യാനുള്ള കഴിവും ഗൃഹസ്ഥന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. സത്വഗുണാധിഷ്ഠാനത്തിലുള്ള ദാനം ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കേണ്ടുന്നതാണ് ദാനം.
നേടിയ സമ്പത്തിൽ നിന്ന് പകുതി ലോകമാകമനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുകയും വേണം. അപ്പോൾ രജസ്തമോ ഗുണങ്ങളാൽ നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിലോ അത് പാഴ്ചെലവ് മാത്രമാണ്. മാത്രം സത്വഗുണത്തിൽ അർഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ദാനം കൃഷ്ണാവബോധത്തിലുള്ള ദാനമാകുന്നു. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ദാനമാണ് യഥാർത്ഥത്തിലുള്ള ദാനം. അതാണ് സാത്വികമായ ദാനം. ആ ദാനം ചെയ്യേണ്ടുന്ന വ്യക്തി ഗൃഹസ്ഥനാണ് എന്ന് പറയുന്നു. ആത്മനിയന്ത്രണം, അടുത്ത ആത്മനിയന്ത്രണം അതും ഗൃഹസ്ഥനായി അനുയോജിച്ചതാണ്. കാരണം ഗൃഹസ്ഥൻ 4 ആശ്രമങ്ങൾക്കും പ്രസക്തമാണെങ്കിലും ആത്മനിയന്ത്രണം ഗൃഹസ്ഥന്മാർക്കുള്ളതാണ്. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഏതൊരാളും ഗൃഹസ്ഥനായാലും അല്ലെങ്കിലും ലൈംഗിക ആസക്തി നിയന്ത്രിക്കണം എന്ന് പറയുന്നു. കാരണം ആ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകാതെ ഒരിക്കലും നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. ആ ഇന്ദ്രിയ നിയന്ത്രണം പ്രധാനമായിട്ടും ഗൃഹസ്ഥന്മാർക്ക് വേണം. മറ്റുള്ളവരും അത് ആ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. പക്ഷേ എസ്പെഷ്യലി ഗൃഹസ്ഥന്മാർക്ക് ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ് എന്ന് പറയുന്നു. ഇനി അടുത്തത് യജ്ഞം. യജ്ഞവും ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം ഹരേ കൃഷ്ണ. അപ്പോൾ യജ്ഞം എന്നുള്ളതും ഗൃഹസ്ഥന്മാർ ആചരിക്കേണ്ടതാണ്. സോ ഒരു നിമിഷം ഞാനൊന്ന് ലൈവ് സ്ട്രീം കൊടുത്തേക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അതൊരു ഇന്റർനെറ്റ് പ്രോബ്ലം വന്നു മാതാജി. ഞാൻ മൊബൈലിൽ എടുക്കാം ക്ലാസ്. ഒരു നിമിഷം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ആർക്കും കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കും ട്ടോ. ഹരേ കൃഷ്ണ.
Okay. Yada. Yada. ഇതിനകത്ത് പണമൊന്നും കളി വേറെ പണ്ടേ കൊടുത്തില്ല. ക്ലാസ്സിൽ ಗೊತ್ತುಂಟು ಮಧ್ಯಾಹ್ನ ಕೂಡ ನೆನಪು പോയി. Sorry. Hare Krishna. അപ്പോൾ യജ്ഞം ഗൃഹസ്ഥാശ്രമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് ധാരാളം പണച്ചിലവുണ്ട്. അതുകൊണ്ട് പലവിധ യജ്ഞങ്ങൾ ഗൃഹസ്ഥാശ്രമത്തിന് ഉദ്ദേശിക്കുന്നു. സങ്കീർത്തന പക്ഷേ നമുക്കിപ്പോൾ കലിയുഗത്തിൽ മറ്റുള്ള പണച്ചിലവുള്ള യജ്ഞങ്ങളൊന്നും സാധ്യമല്ല. അതുകൊണ്ട് സങ്കീർത്തന യജ്ഞമാണ് ഉത്തമ യജ്ഞം എന്ന് പറഞ്ഞിരിക്കുന്നു. ഒട്ടും പണച്ചിലവ് വേണ്ടാത്തതും ആർക്കും ചെയ്യാൻ കഴിയുന്നതാണ്, അത്യുത്കൃഷ്ടവുമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് വേദപഠനം. വേദപഠനം ബ്രഹ്മചാരിയാണ്. വിദ്യാഭ്യസിക്കുന്ന ബ്രഹ്മചാരി ബ്രഹ്മചര്യ ജീവിതം നയിച്ചുകൊണ്ട് ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിനായിട്ട് പഠിക്കണം എന്ന് പറയുന്നു. പിന്നീട് തപസ്. തപസ് എല്ലാവരും, പ്രത്യേകിച്ച് വാനപ്രസ്ഥ ആശ്രമത്തിലുള്ളവർ അനുഷ്ഠിക്കേണ്ടതാണ് തപസ്. തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ പണ്ടുള്ളവർ കാടുകളിലേക്കെല്ലാം പോയിട്ട് അനേക കാലം അവിടെ മെഡിറ്റേഷൻ അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെയോ തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വമേധയാ കുറച്ച് കഷ്ടങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കാനായിട്ട് നമ്മൾ സ്വമേധയാ കുറച്ച് കഷ്ടപ്പാടുകൾ സ്വീകരിക്കുന്നു. അത് നമ്മുടെ ഗൃഹസ്ഥന്മാരാണെങ്കിൽ സ്വയം ഇന്ദ്രിയ നിയന്ത്രണവും നമ്മുടെ കർത്തവ്യമായിട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടും അതിനോടൊപ്പം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മുടെ ജീവിതം. ബ്രഹ്മചാരി ആണെങ്കിലും ആ ബ്രഹ്മചര്യ വൃത്തത്തിലൂടെ വേദപഠനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അതുപോലെ വാനപ്രസ്ഥ ആശ്രമത്തിൽ ഉള്ളവർ, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കുടുംബ ജീവിതത്തിന് ശേഷം, അതായത് ഗാർഹസ്ഥ്യ ജീവിതം ഒരു 25-30 വർഷം ഗാർഹസ്ഥ ജീവിതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഗാർഹസ്ഥ ജീവിതത്തിൽ നിന്ന് കുറേശ്ശെ വിരമിച്ചുകൊണ്ട് സ്വമേധയാ കുറച്ച് ഓസ്റ്ററിറ്റി എല്ലാം സ്വയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട്, അതായത് എന്തിന് നിയന്ത്രണങ്ങൾ? ഉറക്കത്തിനാവട്ടെ, ആഹാരത്തിനാവട്ടെ, മറ്റുള്ള ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സ്വയം ആധ്യാത്മികമായ ജീവിതത്തെ പരിശീലിക്കുക. അതിനെയാണ് തപസ് എന്ന് പറയുന്നത്. അങ്ങനെ തപസ് ശരീരത്തിലും മനസ്സിലും നാവിലും ആകാം. അത് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. എന്താണ് ശാരീരികമായിട്ടുള്ള തപസ്, മാനസികമായിട്ടുള്ള തപസ്, പിന്നീട് ഒരു നാവിന്റെ, അതായത് വാക്കിന്റെ വാഗ്മയ തപസ്, ഇതെന്തെല്ലാമെന്ന് 17ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ സ്വയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, അതിനെയാണ് തപസ് എന്ന് പറയുന്നത്. ജീവിതത്തിൽ തപസ് ആവശ്യമില്ല എന്നും ഊഹാപോഹത്തിലൂടെ തുടരാമെന്നും കാഴ്ചവസ്തുക്കളായ ആത്മീയവാദികൾ പറയുന്നു. പക്ഷേ അവർ അതൊന്നും നിരാകരിക്കുകയാണ് ഇവിടെ പറയുന്നത്. തപസ് നമ്മൾ അനുഷ്ഠിക്കണമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നീട് ലാളിത്യം. ജീവിതത്തിൽ ഒരു ലളിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. നേരായിട്ട് സത്യസന്ധവും ലളിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ എല്ലാവരും നയിക്കേണ്ടതാണ്. അതിന് ഇത് എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ
ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുകയാണ് അഹിംസ. അതായത് എല്ലാ ജീവരാശികളും, മൃഗങ്ങളാകട്ടെ, പറവകളാകട്ടെ, ആരാകട്ടെ, മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവരാശികൾക്കും ജീവിക്കാനുള്ള അധികാരമുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അവരവരുടെ കർമ്മത്തിന്റെ ഫലമാണ് എല്ലാ ജീവരാശികളും അനുഭവിക്കുന്നത്. അപ്പോൾ ആ കർമ്മഫലം, ഇത്ര നാളത്തേക്ക് കർമ്മഫലം എന്നുള്ളത് എല്ലാ ജീവരാശികൾക്കും കൊടുത്തു കാണും. നമുക്ക് എത്രമാത്രം ആയുസ്സുണ്ടോ അതുപോലെ തന്നെ ഓരോ ജീവനും, ഓരോ ശരീരത്തിനും ഇത്രമാത്രം ആയുസ്സുണ്ട് അവനവന്റെ കർമ്മഫലം അനുഭവിച്ച് തീർക്കുവാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരുടെയും ആ പുരോഗതിയെ തടയുവാനുള്ള അധികാരം നമുക്കില്ല എന്ന്. ആരെയും ഉപദ്രവിക്കരുത്. എല്ലാവരും ഭഗവതംശമായ ജീവാത്മാക്കളാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. കൂടാതെ അവരുടെ ജീവിത പുരോഗതിക്ക് നമ്മൾ തടസ്സം വരുത്തുകയാണെങ്കിൽ, അവരുടെ ആയുസ്സിനെ നമ്മൾ കുറയ്ക്കുമ്പോൾ അത് അവരുടെ ജീവിത പുരോഗതിക്ക് തടസ്സമാകുന്നു. കാരണം പിന്നെയും ഒരു ജന്മത്തിലേക്ക്, ഉയർന്ന ഒരു ജന്മത്തിലേക്ക് അവർക്ക് വരാൻ സാധിക്കാതെ വീണ്ടും തന്റെ കഴിഞ്ഞ ജന്മത്തിന്റെ ആയുസ് തീർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആ ജന്മത്തിൽ തന്നെ, ആ ശരീരത്തിൽ തന്നെ ജനിക്കേണ്ടി വരും ആ ഒരു ജീവന്. അതുകൊണ്ട് നമ്മൾ ആരുടെയും ജീവിത പുരോഗതിക്ക് തടസ്സം വരുത്തുന്നത്. അതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. സത്യം എന്നുള്ളത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കാട്ടാതിരിക്കൽ. പ്രത്യേകിച്ച് വൈദിക നിർദ്ദേശങ്ങൾ. ഉദാഹരണം, ഭഗവത്ഗീത പല ഭാഷ്യകാരന്മാരും തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്, അത് അസത്യമാകുന്നു. സത്യം എന്നുള്ളത് ഭഗവാന്റെ ഉപദേശങ്ങളാണ്. ഭഗവത്ഗീത ഭഗവാന്റെ വാണി. അത് അതേപടി ഒരിക്കലും വളച്ചൊടിക്കാതെ ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നുവോ അതേപടി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതാണ് സത്യമായിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ വളച്ചൊടിക്കുകയാണെങ്കിൽ അത് സ്വാർത്ഥതയാകുന്നു, സത്യമാകുന്നില്ല. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ളത്, വേദജ്ഞാനത്തിന് പ്രധാനമായിട്ടുള്ള മാർഗം ശ്രുതി, പ്രാമാണികതയിൽ നിന്ന് കേൾക്കുക. അതുവഴി വേദജ്ഞാനം നമുക്ക് സത്യസന്ധമായിട്ട് നമുക്ക് കേട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അടുത്തത് ക്രോധമില്ലായ്മ, അക്രോധ. ക്രോധത്തിന് തക്കതായ കാരണം ഉണ്ടായാലും ക്ഷമാശീലം പുലർത്തണം. ക്രോധാവേശം ശരീരത്തെ മുഴുവൻ മലിനമാക്കുന്നു. ഈ വികാരം രജോഗുണത്തിന്റെയും കാമത്തിന്റെയും ഉൽപ്പന്നമാണ്. ഇതിനു മുൻപ് ഭഗവാൻ വേറെ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാമയേഷ ക്രോധയേഷ. കാമം വർദ്ധിച്ചു വരുമ്പോഴാണ് ക്രോധമായിട്ട് മാറുന്നത്. രജോ ഗുണ സമുദ്ഭവ. രജോ ഗുണത്തിന്റെ ഉൽപ്പന്നമാണ് കാമവും ക്രോധവും. അപ്പോൾ ഇതെല്ലാം എല്ലാവരും അഭ്യസിക്കേണ്ടതാണ്. 4 വർണ്ണത്തിലും 4 ആശ്രമത്തിലും ഉള്ളവർ. കാരണം ഈ ക്രോധം നമ്മളെ ആത്മീയതയിൽ നിന്ന് തള്ളി താഴേക്കിടുന്നു. അതുകൊണ്ട് ക്രോധം വരാത്ത വിധത്തിൽ നമ്മൾ പരിശീലിക്കേണ്ടതാണ്. ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനങ്ങൾ ശരിയായി ഉപയോഗിക്കുക. അതായത് ഭഗവാന്റെ സേവനത്തിൽ, അതായത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാതെ ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ത്യജിക്കുവാനുള്ള ഒരു മനസ്ഥിതി, പരിത്യാഗത്തിനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാകണം. ഏത് വസ്തുവായാലും അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാകണം. അതിനെ ത്യാഗം എന്ന് പറയുന്നു. ശാന്തി എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുന്ന വികാരങ്ങളാൽ ബാധിക്കപ്പെടില്ല, സമാധാനപരമായ ഒരു ജീവിതത്തെയാണ് ശാന്തി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ലഭിക്കുന്ന വസ്തുക്കളിൽ നമ്മൾ സംതൃപ്തരാകുമ്പോൾ നമുക്ക് ശാന്തിയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്നു. അല്ല ഇന്ദ്രിയങ്ങളുടെ പരക്കം പാച്ചിലിന് പുറകെ നമ്മൾ പോകുകയാണെങ്കിൽ, അതായത് ഭൗതികമായ വസ്തുക്കളിൽ കൂടുതൽ നമ്മൾ ആകർഷിതരാകുമ്പോൾ ആ ശാന്തി എന്നുള്ളത് നമ്മളെ വിട്ടുപോകുന്നു. പക്ഷെ നമുക്ക് ലഭിക്കുന്നതിൽ നമ്മൾ തൃപ്തരാകുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ പരമമായ ശാന്തി നമുക്ക് ലഭിക്കുന്നു. അപൈശ്വനം, പരദൂഷണത്തിൽ വെറുപ്പ്. ഒരു കള്ളനെ കള്ളനാണ് എന്ന് വിളിക്കുന്നത് കുറ്റാരോപണമല്ല. മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അവരെ ആവശ്യമില്ലാതെ തിരുത്തുകയും ചെയ്യുന്ന പതിവ് ഉപേക്ഷിക്കണം. അതാണ് അപൈശ്വനം എന്ന് പറയുന്നത്. ദയ എന്ന് പറഞ്ഞാൽ സർവ്വജീവികളോടും കാരുണ്യം. അതുവഴി നമുക്ക് ആത്മീയജ്ഞാനം സമ്പാദിക്കുവാൻ സാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങളോടും കരുണയോടുകൂടി പെരുമാറുമ്പോൾ അത് ഭഗവാന്റെ നാമജപവും ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ലോഭമില്ലായ്മ, അലോലുപ്തം, അതായത് അത്യാഗ്രഹം നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അത് ലോഭമില്ലായ്മ എങ്ങനെ പരിശീലിക്കാം? ദാനവും ത്യാഗവും മൂലം. നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ആവശ്യമില്ലാത്തതല്ല നമ്മൾ ദാനം ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ദാനത്തോടുകൂടി, ത്യാഗത്തോടുകൂടി, ആ ഒരു മനസ്ഥിതിയോടുകൂടി നമ്മൾ കൊടുക്കുമ്പോൾ ആ ലോഭത്തെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ലോഭം എന്നാൽ എന്താണ്? അനാവശ്യമായിട്ട് ധനം സമ്പാദിച്ചു കൂട്ടുക.
പക്ഷെ മറ്റുള്ളവരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കുവാനായിട്ടുള്ള മനസ്ഥിതി വരുമ്പോൾ ആ ത്യാഗ മനസ്ഥിതിയോടുകൂടി നമ്മിൽ നിന്ന് ആ ലോഭം ഇല്ലാതാകുന്നു. മൃദുല സ്വഭാവം എല്ലാ ജീവജാലങ്ങളോടും സൗഹൃദത്തോടുകൂടി പെരുമാറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. വിനയം, അത്യന്തം വിനയത്തെയും നീചകർമ്മങ്ങളിൽ വിരക്തിയും വളർത്തിയെടുക്കുന്നതോടുകൂടി വിനയത്തെ വളർത്തിയെടുക്കാം. സ്ഥിരനിശ്ചയം, തന്റെ പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതിരിക്കലാണ്. ചില ഉദ്യമങ്ങളിൽ പരാജയം നേരിട്ടേക്കാം, അതിനെ ചൊല്ലി ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിരനിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. തേജസ്, ക്ഷത്രിയരിലാണ് തേജസ് കാണപ്പെടുന്നത്. കാരണം ദുർബലർക്ക് രക്ഷ നൽകാൻ തക്കവണ്ണം ബലം തികഞ്ഞവരാകണം ക്ഷത്രിയർ. അങ്ങനെ ആ ക്ഷത്രിയരിൽ ഉണ്ടാകേണ്ടുന്ന ഒരു നല്ല ഗുണമാണ് തേജസ്. ഈ ക്ഷമ ക്ഷത്രിയരിലാണ് കാണേണ്ടത്. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക. ഒരാൾക്ക് തന്റെ ശത്രുക്കളെ അടിച്ചമർത്താൻ കഴിയുമ്പോൾ ചില വ്യവസ്ഥകളിൽ അയാൾ ക്ഷമ കാണിച്ചേക്കാം. അപ്പോൾ അത് ക്ഷത്രിയരിൽ കാണുന്നു. ധൈര്യം അതും ക്ഷത്രിയരിൽ വളർത്തിയെടുക്കേണ്ടതാണ്. പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ മാനസികവും വൈകാരികവുമായ ശക്തി വളർത്തിയെടുക്കുന്നതിന് ക്ഷത്രിയർ. വിശുദ്ധി, അത് വൈശ്യർ വളർത്തിയെടുക്കണം. കാരണം അവർ വാണിജ്യമാണ് ചെയ്യുന്നത്. ആ വാണിജ്യത്തിൽ ഒരിക്കലും ഒരു കറപ്ഷൻ, തൻ്റെതായിട്ടുള്ള ഒരു മാർജിൻ പ്രോഫിറ്റ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തെറ്റ്, ഒരു കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് മുതലായവ നടത്താതെ വിശുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു വാണിജ്യമാണ് ക്ഷത്രിയർ നടത്തേണ്ടത് എന്ന് പറയുന്നു. അസൂയാരാഹിത്യം, മറ്റുള്ളവരോട് അസൂയ ഇല്ലാതെയുള്ള പെരുമാറ്റം എല്ലാവരും പരിശീലിച്ചിരിക്കണം. നാദിമാന്യത, തന്നെ എല്ലാവരും മാനിക്കണം എന്നുള്ള വിചാരം ഇല്ലായ്മ, അതാണ് നാദിമാന്യത. അത് എല്ലാവരും വളർത്തിയെടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശൂദ്രർ, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം, അങ്ങനെ ഉള്ള ഒരു ആഗ്രഹം നമ്മിൽ വളരാൻ പാടില്ല എന്ന് പറയുന്നു. അതിന് നാദിമാന്യത എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും മുകളിൽ പറഞ്ഞ 26 ഗുണങ്ങളും ആധ്യാത്മികങ്ങൾ തന്നെ. സാമൂഹ്യമായും തൊഴിൽപരവുമായുള്ള വ്യത്യസ്തകൾക്ക് അനുയോജ്യമായ വിധം ഇവയെ വളർത്തിയെടുക്കേണ്ടതാണ്. ഭൗതിക പരിതസ്ഥിതികൾ ശോചനീയങ്ങളാണെങ്കിൽ പോലും ജനവിഭാഗങ്ങളെല്ലാം ഈ ഗുണവിശേഷങ്ങളെ പ്രായോഗികമായി വളർത്തിപ്പോന്നാൽ അവർക്ക് ക്രമേണ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു എന്ന്. അപ്പോൾ ഈ 26 ഗുണങ്ങളും ആധ്യാത്മികതയിലേക്ക് നമ്മളെ ഉയർത്താൻ സാധിക്കുന്ന ഗുണങ്ങളാണ്, ദൈവികമായ ഗുണങ്ങളാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവകൾ, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഈ ഗുണങ്ങളും വളർത്തിയെടുക്കേണ്ടതാണ് എന്ന് പറയും. ഇനി ഭഗവാൻ ആസുര ഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അജ്ഞാനം എന്ന് പറയുമ്പോൾ ആധ്യാത്മികമായ ജ്ഞാനം ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം, അജ്ഞാനത്തിലാണ് മൃഗങ്ങൾ എല്ലാവരും വർത്തിക്കുന്നത്, അജ്ഞാനത്തിലാണ്. അവരിൽ ആധ്യാത്മികത പോയിട്ട് ആ തൻ്റെതായിട്ടുള്ള ആ ഒരു താൻ ഏത് അവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്നുള്ള ചിന്തിക്കാനുള്ള കഴിവും കൂടെ ആ മൃഗങ്ങളിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവർ ഓൾമോസ്റ്റ് 100% അജ്ഞാനത്തിലാണ്. പക്ഷെ മനുഷ്യനിൽ അങ്ങനെയുള്ള അജ്ഞാനം വരുന്നത് എപ്പോഴാണ്? നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യാതെ, ഭഗവാനെ അനുസരിക്കാതെ, ഭഗവാനെ മാനിക്കാതെ ആ ഒരു നിരീശ്വരവാദപരമായിട്ടുള്ള തന്നിഷ്ടപ്രകാരം പോലെയുള്ള ഒരു ജീവിതം നയിക്കുമ്പോഴാണ് നമ്മിൽ അജ്ഞാനം വളർന്നു വരുന്നത്. അതിനോടൊപ്പം ഗർവം, അഹങ്കാരം, അഭിമാനം, മിഥ്യാഭിമാനം, താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നുള്ള അഭിമാനം, ക്രോധം, പാരുഷ്യം ഇവയെല്ലാം അസുര ഗുണങ്ങളായിട്ട് കരുതപ്പെടുന്നു. അവർ എപ്പോഴും അഹംഭാവികളായിരിക്കും. കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസമോ ഉണ്ടെന്നതിൽ അഭിമാനിക്കും. ഒരു വിധത്തിലും ആദരാർഹരല്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആരാധ്യരാകാനും ആഗ്രഹിക്കും. നിസാര കാരണങ്ങൾ മതി അവരെ കോപാവിഷ്ടരാക്കാൻ. അങ്ങനെയുള്ളവരെ ആസുര ഗുണങ്ങൾ എന്ന് പറയുന്നു. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മനുഷ്യൻ വളർന്ന് വരുംതോറും ഈ ആസുര ഗുണങ്ങൾ വളർന്ന് വരുന്നു. അങ്ങനെയുള്ളപ്പോൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മളെ ആധ്യാത്മികതയിലേക്ക് വളർത്തുന്നു. പക്ഷേ ആസുര ഗുണങ്ങൾ നമ്മളെ അധപതിപ്പിക്കുന്നു. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജഹ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, അതായത് ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മളെ
മുക്തി സാധകങ്ങളാണ്. അവരെ നമ്മളെ മുക്തിയിലേക്ക്, ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നു. പക്ഷെ ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളാണ് എന്ന് പറയുന്നു. ആസുര ഗുണങ്ങൾ നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ നിർബന്ധമായിട്ടും ഇവിടെ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് അർജുനനോട് പറയുന്നു. കാരണം എന്താണ്? അസുര സ്വഭാവങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ അർജുനന് മനസ്സിൽ ഒരു സംശയം ഉണ്ടാകുകയായി. കാരണം അർജുനൻ യുദ്ധം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യുദ്ധം ചെയ്യുന്നത് അസുര ഗുണമാണോ എന്ന് അർജുനന് സംശയമാകുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു, ഇല്ല, അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണെന്നും യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ആസുരികമല്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് യുദ്ധത്തിൽ ഏർപ്പെടുന്നത് അസുര ഗുണമല്ല എന്ന്? കാരണം യുദ്ധത്തിൽ ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. കൂടാതെ ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. ഇത്തരം ഒരു യുദ്ധത്തിന്റെ വരും വരായികകളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു അർജുനൻ. അതുകൊണ്ട് അർജുനൻ ആസുര സ്വഭാവം ഇല്ല. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകളെ അനുസരിക്കുന്നവർക്കാണ് ആധ്യാത്മിക പ്രകൃതിയുള്ളത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അർജുനൻ അസുര സ്വഭാവിയല്ല, ദൈവികമായിട്ടുള്ള സ്വഭാവം ഉള്ളവനാണ് എന്ന്. ദ്വൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുര സ്വഭാവങ്ങളെ പറ്റി വിസ്തരിക്കുകയാണ് ഭഗവാൻ. ഇനി ആസുര സ്വഭാവികളെ പറ്റി വിവരിക്കുന്നു. അപ്പോൾ രണ്ട് വിധത്തിലുള്ള സൃഷ്ടികൾ മാത്രമേ ഭൗതിക പ്രപഞ്ചത്തിലുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന് ആസുര സ്വഭാവികളും, രണ്ട് ദൈവികമായിട്ടുള്ള സ്വഭാവമുള്ളവർ. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ലോകത്തിൽ ബദ്ധരായ ജീവാത്മാക്കൾ രണ്ടു തരത്തിലുള്ളവരാണ്. ദൈവപ്രകൃതിയോടെ ജനിച്ചവരും ആസുര പ്രകൃതക്കാരും. ആദ്യത്തെ കൂട്ടർ ദൈവികമായ സ്വഭാവമുള്ളവർ നിയന്ത്രിത ജീവിതം നയിക്കുന്നു. അതായത് പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും നിബന്ധനകളെ അനുസരിക്കുന്നു. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിൽ ആയിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിന് ദിവ്യമായ മനോഭാവം എന്ന് പറയാം. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമുള്ള ശാസ്ത്ര പ്രമാണങ്ങളെയെല്ലാം അനുസരിച്ച് ജീവിക്കുന്നവരാണ് ദൈവികമായ ഗുണങ്ങളുള്ളവർ, അതായത് ദേവന്മാർ എന്ന് പറയാം. അപ്പോൾ ദേവന്മാർ ഭഗവാനെ അനുസരിക്കുന്നവരാണ്, ഭഗവാന്റെ ഭക്തരാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ആ ദൈവികമായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് ദൈവികമായിട്ടുള്ള സ്വഭാവമുള്ളവർ. എന്നാൽ ആസുര സ്വഭാവികളോ അതിന് നേരെ എതിരുള്ളവരാണ്. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആസുര സ്വഭാവികൾ. ശാസ്ത്രപ്രോക്തങ്ങളായ പ്രമാണങ്ങളെ അനുസരിക്കുന്നതിൽ മാത്രമാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു കൂട്ടർ ഭഗവാന്റെ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നു, മറ്റൊരു കൂട്ടർ ഭഗവാന്റെ നിയമങ്ങളെ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുന്നു. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെയുള്ള രണ്ടു കൂട്ടത്തിലുള്ള ജീവരാശികൾ മാത്രമേ ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ ആലോചിക്കുകയാണെങ്കിൽ ദേവന്മാരും അസുരന്മാരും കശ്യപ പ്രജാപതിയുടെ തന്നെ മക്കളാണ്. രണ്ടമ്മയിൽ പിറന്ന മക്കളാണ്. അച്ഛൻ ഒന്ന് തന്നെ, കശ്യപ പ്രജാപതി. അപ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യാസം, ഭഗവാനെ അനുസരിക്കുന്നവർ ദൈവിക സ്വഭാവമുള്ളവർ, ഭഗവാനെ അനുസരിക്കാത്തവർ അസുര സ്വഭാവികൾ എന്ന് പറയുന്നു. ഇനി 7 മുതൽ 20 ശ്ലോകം വരെ ഭഗവാൻ ആസുര സ്വഭാവത്തെയാണ് വിസ്തരിച്ച് പറയുന്നത്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തോ എന്നോ ചെയ്യരുതാത്തതെന്തോ എന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവർ ജീവിതത്തിൽ ഒരു കാര്യവും ഒരു ശാസ്ത്ര പ്രമാണം അനുസരിച്ച് അല്ലെങ്കിൽ നാട്ടുനടപ്പ് അനുസരിച്ച് ചെയ്യുകയില്ല. അവർക്ക് ഇഷ്ടമുള്ള പ്രവൃത്തികൾ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. വൈദിക സംസ്കാരം സ്വീകരിച്ചവരും ഏറ്റവും പരിഷ്കൃത ജനതയെന്ന പ്രസിദ്ധിയുള്ളവരുമായ ആര്യന്മാരുടെ ഇടയിൽ
വേദപ്രോക്തങ്ങളായ ആചാരങ്ങൾ അനുസരിക്കാത്ത കൂട്ടരെ ആസുര സ്വഭാവികൾ എന്ന് കരുതപ്പെടുന്നു. അതായത് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിന്റെ നിയമങ്ങളെയൊന്നും അനുസരിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവരാണ് ആസുര സ്വഭാവികൾ. അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അറിഞ്ഞുകൂടാ, നല്ല പെരുമാറ്റമില്ല, ഒരു ശുചിത്വം ഉണ്ടാകുകയില്ല, ദൈഹികമായും ആന്തരികമായിട്ടുമുള്ള ശുചിത്വം ഉണ്ടാകുന്നില്ല, സത്യസന്ധതയും അവരിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നു. വേദനിർദ്ദേശങ്ങൾക്ക് അവർ വഴങ്ങുന്നില്ല, ബാഹ്യമായോ ആന്തരികമായോ ഉള്ള ശുചിത്വവും അവർക്കുണ്ടാകുകയില്ല. കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ബാഹ്യശുദ്ധി. ആന്തരശുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എല്ലായ്പ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കണം. പക്ഷേ ഭഗവാനിൽ തന്നെ വിശ്വാസമില്ലാത്ത അസുര സ്വഭാവികൾ ഒരിക്കലും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുവെച്ച് ആന്തരിക ശുദ്ധിയും വരുത്തുകയില്ല, കുളി മുതലായവ ചെയ്ത് ബാഹ്യശുദ്ധിയും വരുത്തുകയില്ല. അങ്ങനെ തീർച്ചയായിട്ടും ശുദ്ധി പോലും ഇല്ലാത്ത സ്വഭാവക്കാരാണ് ഈ ആസുര സ്വഭാവികൾ. മനുഷ്യന്റെ പെരുമാറ്റങ്ങൾക്ക് നിർദ്ദിഷ്ടങ്ങളായ അനവധി നിബന്ധനകളുണ്ട്. മനുഷ്യവർഗത്തിന്റെ ഒട്ടാകെ നിയമഗ്രന്ഥമാണ് മനുസംഹിത. അതുപോലും ഒന്നും അനുസരിക്കാത്ത സ്വഭാവമുള്ളവരാണ് ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. ഇതെല്ലാമാണ് ആസുര സ്വഭാവികളുടെ സവിശേഷതകൾ. അസത്യമപ്രതിഷ്ഠം തേജഹദാഹുരനീശ്വരം അപരസ്പര സംബോധം കിമന്യത് കാമഹൈതുകം. ഇനി അവർക്ക് എല്ലാ കാര്യത്തിലും അവരുടേതായിട്ടുള്ള ഒരു തിയറിയും ഉണ്ടാകുന്നു. അതായത് ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ല എന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നും അവർ പറയുന്നു. അപ്പോൾ അവരുടെ കാഴ്ചപ്രകാരം ഈ ഭൗതിക പ്രപഞ്ചം തന്നാതായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. ലൈംഗിക അഭിലാഷം മാത്രം കൊണ്ടാണ് ഇവിടെ ജനപ്പെരുപ്പമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം നിയന്താവായിട്ട് ആരും തന്നെയില്ല എന്നവർ പറയുന്നു. ഭഗവാനെ അവർ വിശ്വസിക്കുന്നതേയില്ല. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. എല്ലാത്തിന്റെയും അടിസ്ഥാനം ഭഗവാനാണ്. അഹം സർവസ്യ പ്രഭവോ, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്, എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാനാണ് എന്ന്. പക്ഷെ ഇവർ പറയുന്നു അസുര സ്വഭാവികൾ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഒരു ഉത്ഭവസ്ഥാനം ഉണ്ട് എന്നവർ കരുതുന്നില്ല. ഇത് തന്നാതെ അങ്ങ് ഉണ്ടായി എന്നവർ വിചാരിക്കുന്നു. ഭഗവാനിൽ തന്നെ അവർ വിശ്വസിക്കുന്നില്ല. അസുര സ്വഭാവികൾ പ്രപഞ്ചത്തെ ഒരു മായ കാഴ്ച എന്ന് കരുതുന്നു. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ അതിനില്ല, എല്ലാം മിഥ്യയാണ് എന്നാണ് അവർ കരുതുന്നത്. യാദൃച്ഛികമായ ഭൗതിക കർമ്മങ്ങളുടെയും അവയുടെ പ്രതികരണങ്ങളുടെയും ഫലമായി വിശ്വാവിഷ്കാരം ഉണ്ടാകുന്നു. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചതല്ല ഇത് ഈ ഭൗതിക പ്രപഞ്ചം എന്നാണ് അവർ കരുതുന്നത്. അവർക്ക് അവരുടേതായ തത്വശാസ്ത്രമാണ് ഉള്ളത്. പ്രപഞ്ചം തനിയെ അങ്ങ് ഉളവായി എന്നല്ലാതെ അതിന്റെ ഉത്ഭവത്തിന് പിറകിൽ ഒരു ഈശ്വരൻ ഉണ്ടായി എന്ന് അവർ വിശ്വസിക്കാൻ അവർ കാരണം കാണുന്നില്ല. ജഡപദാർത്ഥവും ജീവനും, അതായത് നമ്മുടെ ശരീരവും ജീവാത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാണ്. അങ്ങനെയൊന്നും അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് എല്ലാം ഒന്ന് തന്നെ. പരമാത്മാവിലും അവർ വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചം അസത്യമാണ്, നിയന്താവായ ഒരു ഈശ്വരനില്ല, ലൈംഗിക അഭിലാഷം മാത്രമാണ് ഭൗതിക ലോകത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണഃ ക്ഷയായ ജഗതോ ഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ തെറ്റാണ് അവർ ചെയ്യുന്നത് എന്നുള്ള വിചാരം അവർക്കുണ്ടാകുന്നില്ല. അവരുടെ ആഗ്രഹപ്രകാരം എല്ലാ പ്രവൃത്തികളും നടത്തുവാനായിട്ട് അവരുടെ മാത്രം സന്തോഷത്തിനായിക്കൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് അത് ദോഷകരമായി ഭവിക്കുന്നുണ്ടോ എന്ന് അവർ വിചാരിക്കുന്നില്ല. അപ്പോൾ അവരുടെ ആഗ്രഹം എന്താണ്? ഇന്ദ്രിയ സുഖഭോഗം. ഏറ്റവും ഉന്നതമായ നിലയിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം ദിവസവും പ്രതി. അത് മാത്രമാണ് അവരുടെ വിചാരം. അങ്ങനെയുള്ളപ്പോ ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് പുതിയ പുതിയ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നു, പുതിയ പുതിയ വസ്തുക്കളെ കണ്ടുപിടിക്കുന്നു. അതെല്ലാം അനുഭവിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി അവർ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ അവ ലോകനാശകരങ്ങളായിട്ടുള്ള പ്രവൃത്തികളായിട്ട് മാറ്റപ്പെടുന്നു. പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല.
അസുര സ്വഭാവികൾ സ്വയം നഷ്ടപ്പെട്ടവരും വ്യാമോഹിതരുമായിട്ടുള്ള അല്പബുദ്ധികളാണ്. അതാണ് അവരുടെ മനോഭാവം. വ്യാമോഹിതരും അല്പബുദ്ധികളുമാണ് അവർ. കാരണം തങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് വിചാരിക്കുന്നു, പക്ഷെ വിനാശകരമായ ജോലികളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഹിംസാത്മകവും ലോകനാശകരങ്ങളുമായ കൊടും ക്രിയകൾ എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകം ആവുന്നത്ര ആസ്വദിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഇന്ദ്രിയ സുഖലബ്ധിക്ക് ഉതകുന്ന എന്തെങ്കിലും ഉപാധികൾ കണ്ടുപിടിക്കുന്നതിൽ സദാ ഏർപ്പെട്ടിരിക്കുന്നു. അത്തരം ഭൗതികങ്ങളായ കണ്ടുപിടുത്തങ്ങൾ മാനവ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുമെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ജനങ്ങൾ അധികം അക്രമാസക്തരും നിഷ്ഠൂരന്മാരുമാകുന്നു. മൃഗങ്ങളോടും മനുഷ്യരോടും കൂടുതൽ ക്രൂരത കാട്ടുന്നു. അന്യോന്യം എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് രൂപമില്ല. എങ്ങനെയാണ് അസുര പ്രകൃതിക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്. ഈ അസുര പ്രകൃതിക്കാർ ഒടുവിൽ സർവസംഹാരിയായ ഒന്ന് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മൾ അണുവായുധങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ ആ മനുഷ്യരുടെ ആ ഒരു ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് എല്ലാം താൻ അനുഭവിക്കണം, മറ്റുള്ളവരെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും തനിക്ക് മാത്രം എല്ലാം അനുഭവിക്കണം, എല്ലാ ശക്തിയും തന്നിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇതേപോലെ ലോകങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്ന വിധത്തിലുള്ള അണുവായുധങ്ങൾ വരെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ ആ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ഭഗവാനിൽ ആശ്രയം തേടാതെ, ഭഗവാന്റെ ആശ്രയത്തിന് വേണ്ടി ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ ഭഗവാന്റെ അധീശത്വത്തെ അംഗീകരിക്കാതെ നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാൾക്ക് ദ്രോഹകരമാകുന്ന പ്രവർത്തികളിൽ നമ്മൾ ഏർപ്പെടുകയാണ് ചെയ്യുക. കാമമാസിത്യ ദുഷ്പൂരം ദംഭമാനമധാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവ്രതാഃ. അടക്കാനാകാത്ത കാമം പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുരസ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ വൃത്തിഹീനമായ കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ്, അവിഹിത വേഴ്ചകൾ, ഗാംബ്ലിംഗ്, അത്യധികമായിട്ട് അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹം, പിന്നീട് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുക, പിന്നെ മാംസാഹാരം മുതലായവ ഭക്ഷിക്കുക. ഇതെല്ലാമാണ് വൃത്തിഹീനമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടാണെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവരുടെ വിചാരം ഇന്ദ്രിയ സുഖഭോഗങ്ങളാണ് തങ്ങൾക്ക് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കേണ്ടത് എന്നാണ് ഇവരുടെ വിചാരം. അസുര മനോഭാവത്തെ ഇതിൽ വിവരിക്കുന്നു. എപ്പോഴും അസംതൃപ്തമാണ് അവരുടെ കാമം. അതായത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കാമം എന്നുള്ളത് ഒരിക്കലും നമുക്ക് തീർപ്പിക്കാൻ, അതായത് മുഴുമിപ്പിക്കാൻ കഴിയാത്ത ഒരു ആഗ്രഹമാണ്. അത് വളർന്നുകൊണ്ടേയിരിക്കുമെന്ന്. അതാണ് മോഹജാലം എന്ന് പറയുന്നത്. ഒരു വലയിൽപ്പെട്ട ഒരു മത്സ്യത്തിന് പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. അതുപോലെ കാമം അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തിയിൽ നമ്മുടെ മനസ്സ് ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം ഒന്നിനു പിറകെ ഒന്നായിട്ട് ആഗ്രഹങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആഗ്രഹം തീർത്തുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് ധനസമ്പാദനത്തിന്റെ അത്യാവശ്യമുണ്ട്. ധനം എങ്ങനെ സമ്പാദിക്കും? ധർമ്മപരമായിട്ട് നമ്മൾ ധനം സമ്പാദിച്ചാൽ അത് മതിയാകുകയില്ല. കാമം, ആഗ്രഹങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിക്കാനായിട്ട് പുറപ്പെടുന്നു. അങ്ങനെയാണ് നമ്മൾ ആ കാമത്തിലൂടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ആ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തിയിലൂടെ നമ്മൾ പിന്നീട് തെറ്റായ വഴിയിലേക്ക് പോകുന്നത്. അങ്ങനെ അസുര സ്വഭാവികൾ പാപകർമ്മങ്ങളിലേക്ക് വന്ന് ചേരുന്നു. അങ്ങനെ സ്വയം അധപ്പതിക്കാനായിട്ട് ഇടവരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടാകുന്നത് ഈ കാമമാണ്. ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി. അതാണ് ഒരാളെ, ഒരു മനുഷ്യനെ അധപ്പതിപ്പിക്കുന്നത് എന്നിവിടെ പറയുന്നു. ഒരിക്കലും തൃപ്തി വരുത്താനാകാത്ത സുഖഭോഗാസക്തി വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് അതിനെ അശുചിവ്രതാഹ എന്ന് പറയുന്നു. അങ്ങനെ സുഖഭോഗത്തിന്റെ ആസക്തിയിലേക്ക് പോകുമ്പോൾ അജ്ഞാനികളായ അവർക്ക് അറിഞ്ഞുകൂടാ തെറ്റായ വഴിക്കാണ് തങ്ങൾ പോകുന്നത് എന്ന്.
നശ്വരങ്ങളായവയെ സ്വീകരിച്ച് അസുര സ്വഭാവികൾ തങ്ങളുടേതായ ഈശ്വരനെ സൃഷ്ടിക്കുന്നു, സ്വയം കീർത്തനങ്ങൾ ഉണ്ടാക്കി വാഴ്ത്തുന്നു. അതിനു വേണ്ടിയിട്ട് ധനസമ്പാദനത്തിനായിക്കൊണ്ട് അധികം ധനസമ്പാദനത്തിനായിക്കൊണ്ട് പരിശ്രമിക്കുന്നു. അശുചി വ്രതാഹ എന്ന പദം, അതായത് മലിനമായ ശീലങ്ങൾ എന്ന പദം വിശേഷാൽ ശ്രദ്ധേയമാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന 4 വിധത്തിൽ. മദ്യം, സ്ത്രീകൾ, ശൂതുകളി, മാംസഭോജനം ഇവയാണ് ഈ അസുര സ്വഭാവികളെ കൂടുതലായിട്ടും ആകർഷിക്കുന്നത്. അങ്ങനെയുള്ള സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിക്കാനായിട്ട് അവർ ഏർപ്പെടുന്നു. അങ്ങനെ അവർ അധികം പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നരകത്തിലേക്ക് വഴുതി വീഴുകയാണ് അവർ ചെയ്യുന്നത് എന്ന് പറയുന്നു. ചിന്താമപരിമേയാംശ്ച പ്രളയാന്താമുപാശ്രിതാഃ കാമോപഭോഗപരമായേതാവതിതി നിശ്ചിതാഃ ആശാപാശശതൈർബദ്ധാഃ കാമക്രോധപരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ടും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടാണെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു എന്ന് പറയുന്നു. അസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നു എന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. പക്ഷെ ഈ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല ഇങ്ങനെയുള്ള അസുര സ്വഭാവി. അതുകൊണ്ട് തന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം പരമാത്മാവായിട്ട് വസിക്കുന്ന ഭഗവാൻ എല്ലാത്തിനും സാക്ഷിയാണ് എന്ന് അയാൾ വിശ്വസിക്കുന്നില്ല. അസുര സ്വഭാവിക്ക് വേദജ്ഞാനമില്ല, അതിൽ വിശ്വാസവുമില്ല. തന്മൂലം അയാൾ ഭവിഷ്യത്തുകൾ ഓർക്കാതെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള അസുര സ്വഭാവി കൂടുതൽ അന്യായങ്ങൾ ചെയ്യുന്നു, പാപകർമ്മങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കാരണം ധനം സമ്പാദിക്കണം. ധനം സമ്പാദിച്ചാൽ മാത്രമേ തന്റെ ആഗ്രഹ പൂർത്തീകരണം സാധിക്കുകയുള്ളൂ. അങ്ങനെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് അധികം ധനം സമ്പാദിക്കാനായിട്ട് പല വിധത്തിലുള്ള തെറ്റുകളും ചെയ്തു പോകുന്നു. അങ്ങനെ പാപകർമ്മങ്ങളിലേക്ക് ഏർപ്പെടുന്നു. അങ്ങനെയുള്ള അസുര സ്വഭാവിക്ക് വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ കൂടെയും വീണ്ടും അസുര സ്വഭാവി എന്തെല്ലാം ചിന്തിക്കുന്നു, എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. പിന്നീട് ഭഗവാൻ അങ്ങനെയുള്ള അസുര സ്വഭാവികളെ ഭഗവാൻ ഏത് ലോകത്തിലേക്ക് പിന്നീട് പറഞ്ഞു വിടുന്നു എന്ന് അടുത്ത ശ്ലോകങ്ങളിലൂടെ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി സൂര്യമാതാജി ക്വിസിനെ പറ്റി